ഹായ് ഹലോ വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ആമീസ് വ്ളോഗ്സ്. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ, ഒരു ഈവനിങ് വ്ളോഗാണ്. നമ്മുടെ അജ്മാനിൽ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്കൊരു മഴ കിട്ടുന്നത്. അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഇതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ബാൽക്കണിയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ മണ്ണും അതേപോലെ റോഡൊക്കെ ഒന്ന് നനഞ്ഞ് കാണുന്നത്. ഞാനിവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 8-9 months ഒക്കെ ആയി. ഇതുവരെ ഞാൻ ഒരു മഴ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇയർ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വർഷം വന്നതിന് ശേഷം ഞാനൊരു മഴയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു മഴ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ചെയ്യണത്. അപ്പോൾ ദേ നമ്മുടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ശരിക്കും മഴ തൂളുന്നുണ്ട്. വലിയ രീതിയിലുള്ള മഴയൊന്നുമില്ല, ചെറിയ രീതിയിൽ. അപ്പം യുഎനെ അപേക്ഷിച്ചിടത്തോളം ഇത് നല്ലൊരു മഴ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മഴയൊന്നും എന്തായാലും ഇവിടെ കിട്ടില്ലല്ലോ. അപ്പം എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമായിരുന്നു ഇത് കണ്ടപ്പോൾ. ബാൽക്കണിയിൽ നിന്ന് കുറേ സമയം ഞാൻ ഇങ്ങനെ മഴ ആസ്വദിച്ചു. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മഴ കൊള്ളണം എന്നുള്ളൊരാഗ്രഹമായി. പക്ഷേ ഫസ്റ്റ് മഴയായത് കാരണം ചിലപ്പോൾ പനി പിടിക്കുകയോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ, കോൾഡ് വരുമൊന്നും അറിയില്ല. അത് കാരണം ഞാൻ കുട എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. കണ്ടോ, ആ ഒരു ചെറിയ മഴയത്ത് പോലും ഇവിടെ ഇങ്ങനെ വെള്ളം കണ്ടില്ലേ. കാരണം നമ്മുടെ നാട്ടിലെ പോലെ ഇത് ഒലിച്ചു പോകാനുള്ള സ്ഥലമൊന്നും ഇല്ലല്ലോ. അത് കാരണം ചെറിയ മഴയാണെങ്കിൽ പോലും ഇവിടെ നല്ല വെള്ളപ്പൊക്കമാവും. ഞാൻ വെയിലത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുട വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ മഴ ഉണ്ടാവാറില്ലല്ലോ. അത് കാരണം കുട എപ്പോഴും വെയിലത്ത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കുട ഒന്നും മഴ നനയണത്. അപ്പോൾ വെറുതെ ഞാനൊന്ന് ഇറങ്ങി കേട്ടോ, നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഒന്നിങ്ങനെ ഇറങ്ങി. സാധാരണ ഇതിലൂടെയൊക്കെ ആൾക്കാർ നടന്നു പോകാറുണ്ടായിരുന്നു. മഴ ഇത് കാരണം കുട ഇല്ലാത്തതുകൊണ്ടാവും പാവങ്ങൾ, ആരും ഞാൻ പുറത്ത് കണ്ടിട്ടില്ല. പിന്നെ ഫ്ലാറ്റിലൊക്കെ ഉള്ള കുട്ടികൾക്ക് അത്രയും സന്തോഷമായിരുന്നു കേട്ടോ. കുറേ മക്കളെ കണ്ടു ഞാൻ റോട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അവർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ഓടി നടക്കുന്നുണ്ട്. മഴ കണ്ട സന്തോഷത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇത്രയും വലിയതായിട്ടുള്ള എനിക്ക് തന്നെ ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മക്കളുടെ കാര്യം പറയണ്ടല്ലോ. ഇത് ഞാൻ ചുമ്മാ മഴ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഫ്രണ്ട് സൈഡിലേക്ക് നമുക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, കാരണം അവിടെ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്, പിന്നെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പം അതിലൂടെ ഈ ഡ്രസ്സ് വന്നിട്ട് ഈ കോലത്തിലൊന്നും പോകാൻ പറ്റില്ല. അത് കാരണം ഞാൻ ബാക്ക് സൈഡിൽ കൂടെ വന്നതാണ്. ഇതെൻ്റെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഞാൻ സ്കൂളിലേക്ക് ബസ് കയറുന്നത് ഇവിടെയാണ് ബസ് നിർത്താറുള്ളത്. അവിടെ കുറേ ഈന്തപ്പനകളൊക്കെ ഉണ്ട്, അതുപോലെ ഈന്തപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ഞാൻ ബസ് കയറുക. അപ്പം ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫ്രണ്ട് സൈഡിൽ കൂടെയാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കാണ് പോകുന്നത്. അത് അവിടെ കാണുന്നത് റൗദ ബ്രിഡ്ജാണ്. പിന്നെ ഇവിടെ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്. അപ്പോൾ ബസ്സൊക്കെ പോകണ കണ്ടില്ലേ, നമ്മൾ ഇതിലൂടെ ബസ്സൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. ആ ബസ്സിൽ കയറിയിട്ടാണ് ഞാൻ ഷാർജയ്ക്കും ദുബായ്ക്കൊക്കെ പോകാറുള്ളത്. അങ്ങനെ വൈകുന്നേരം മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് സരിത ചേച്ചി ഉണ്ട്. അപ്പം അവർ ചെടി വാങ്ങിക്കാൻ പോകുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അജ്മാനിക്ക്. അപ്പം ഞാനും അവരുടെ കൂടെ പോയി. എനിക്ക് ഭയങ്കര ക്രേസാണ് ചെടി എന്ന് പറയണത്. അപ്പം ഒരു ചെടി വാങ്ങിക്കണം എന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മണി പ്ലാന്റ് ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങൾ ചിലപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ അജ്മാനിലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. എല്ലാ ചെടിയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതും നല്ല ചീപ്പ് റേറ്റിന് നമുക്ക് കിട്ടും. ചീപ്പ് റേറ്റ് ഇൻ ദ സെൻസ് യുഎനെ അപേക്ഷിച്ചുള്ള ഒരു ചീപ്പ് റേറ്റിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. പക്ഷേ ഇത്രയധികം ചെടികൾ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് ഇവിടുത്തെ ക്ലൈമറ്റിൽ ചിലപ്പം നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ചെടികളൊന്നും വളരെ ഉണ്ടാവില്ല എന്നായിരുന്നു. പക്ഷേ നമുക്കിവിടുന്ന് മണ്ണും വളവും എല്ലാം അവർ തരും. നമ്മൾ കൊണ്ടുവന്ന് നട്ടാൽ മാത്രം മതി. ചട്ടിയും എല്ലാം അതും ഉണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ചെടികളും ഞാൻ കണ്ടിട്ടുണ്ട്, നാടൻ ചെടികൾ എല്ലാം അതും ഉണ്ട്. ശരിക്കും എനിക്കൊരു അത്ഭുതം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ വളരില്ല, അവിടുത്തെ ക്ലൈമറ്റ് നമ്മുടെ ചെടിക്കൊന്നും പറ്റില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ഒരു നഴ്സറിനേക്കാളും കൂടുതൽ ചെടികൾ ഇവിടെ ഉണ്ട് തോന്നുന്നു. ആ ദുരിയവും എല്ലാം അതും എന്ത് ഭംഗിയായിട്ടാണെന്ന് അറിയോ. ഈ പച്ച മാത്രമുള്ള ചെടികളല്ല, ഐ മീൻ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ചെടികളും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടിൽ വെറുതെ കിട്ടണ ഈ മണ്ണും വളമൊക്കെ ഇവിടുന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പം ചെറുതായിട്ടെങ്കിലും ഒരു സങ്കടം ഉണ്ട് കേട്ടോ. വെറുതെ ഇപ്പം കാശ് കളയാണോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട് ഉള്ളിൽ. എന്നാലും നമ്മളിത് ഈ ഒരു ചെടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വീട്ടിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗിയായിരിക്കും. ഞാൻ പറയണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു ചെടിയാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അവരതേപോലെ തന്നെ നമുക്ക് വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്കിയാൽ നമ്മുടെ നാട്ടിലുള്ള ആ ഒരു നാടൻ പൂക്കളില്ലേ, ഇതൊക്കെ എന്ത് ഭംഗിയായിട്ട് ഇവിടെ വളരണത്. ഇത് പുല്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ വെട്ടിക്കളറുന്ന സംഭവമാണ്. പക്ഷേ ഇവിടെ അതൊക്കെ നട്ട് വളർത്താണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വണ്ടിയിലിങ്ങനെ വെച്ചിട്ടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ്.